സിബിഐ ആഗമന ബ്രാഞ്ചിന്റെയും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിനായി ടിവികൾ വിതരണം ചെയ്തു. അഗമല സെന്ററിൽ നടന്ന ചടങ്ങ് വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർമാൻ എം ആർ സോമനാരായണൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ വർഗ ബഹുജന സംഘടനകളുടെ സഹായത്തോടുകൂടി സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസം നിലനിർത്തി കൊണ്ടുപോകുന്നതിനും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലാത്ത പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലെ പട്ടികജാതി വിഭാഗത്തിലും പിന്നോക്ക വിഭാഗത്തിലും പെടുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായ പഠന ഉപകരണങ്ങൾ നൽകുന്നതിന് ഈ കാലഘട്ടത്തിൽ വളരെയധികം വിവിധ സംഘടനകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ ഐ വൈ എഫ് ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ പരിശ്രമിച്ചതിൻ്റെ ഫലമായി ഒരു പരിധിവരെ അതിന് പരിഹാരങ്ങളുണ്ട്. എന്നാൽ മുഴുവനായിട്ടും അത് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് ഇത്തരം സൗകര്യങ്ങളില്ലാത്ത കുട്ടികളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരം കുട്ടികളെ കണ്ടെത്തി അത്തരം കുട്ടികൾക്ക് ഈ പഠന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും മറ്റ് വർഗ്ഗബഹുജന സംഘടനകളുടെയും ഉത്തരവാദിത്തമാണ്. കെ ജി ഒ എഫ് സംസ്ഥാന ട്രഷറർ ഡോക്ടർ വി എം ഹാരിസ്, സിബിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഇ എം സതീശൻ എന്നിവർ ചേർന്നാണ് ടെലിവിഷൻ വിതരണം ചെയ്തത്. ചടങ്ങിൽ കെ ജി ഒ എഫ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ ആർ അജയ്, ജില്ലാ സെക്രട്ടറി ഡോക്ടർ വിവേക്, സിബിഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി വി ജെ ബെന്നി, എം എ വേലായുധൻ, സിബിഐ വടക്കാഞ്ചേരി ലോക്കൽ സെക്രട്ടറി എം എസ് അബ്ദുൾ റസാഖ്, സിബിഐ അഗമല ബ്രാഞ്ച് സെക്രട്ടറി എ എ ചന്ദ്രൻ, എ എ റിയാസ് എന്നിവർ സംസാരിച്ചു. നമ്മുടെ രാജ്യമാണ് ലോകത്ത് കോവിഡ് ബാധിച്ച് ഏറ്റവും കൂടുതൽ ബാധിച്ചവരിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അമേരിക്ക കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം നമ്മുടെ രാജ്യമായ ഇന്ത്യ മഹാരാജാണ്. ദിവസം എന്നുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് കോവിഡ് ബാധിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്ക് നേരിട്ട് പോയി പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും അവരൊക്കെ ഓൺലൈനിലായിട്ട് കുട്ടികളെ വീട്ടിലിരുന്ന് കൊണ്ട് വിദ്യാഭ്യാസം നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നാട്ടിലെ പല കുട്ടികളും ഈ വീട്ടിൽ ടിവിയോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്തവരാണ്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ്